ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും അശ്വാസ് ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ ഒരു പുതിയ അൺബോക്സിംഗ് വീഡിയോയുടെ നമ്മൾ സഹായം ചെയ്യുന്നു. നമ്മളിന്ന് റെഡ്മി നോട്ട് 7 ആണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഈ റെഡ്മി നോട്ട് 7 അൺബോക്സ് ചെയ്യാൻ വേണ്ടി തന്ന നമ്മുടെ കൂട്ടുകാരൻ രാഹുലാണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇത് ബോക്സ് ഓപ്പൺ ആക്കിയ ശേഷം നമുക്ക് പറഞ്ഞുതരാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള പാക്കിംഗ് ആണ് അവർ നമുക്ക് വേണ്ടി ഫ്ലിപ്കാർട്ട് തന്നിരിക്കുന്നത്. ഇതാണ് റെഡ്മി നോട്ട് 7. ഇത് 3GB 32GB റാമും ഇന്ത്യയുടെ വേരിയൻ്റാണ് നമ്മൾ ഇത് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മൾ 10 രൂപയാണ് ഇതിൻ്റെ വില. നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതാണ് നമ്മുടെ റെഡ്മി നോട്ട് 7 ടോപ്പ് നോച്ച് സ്ക്രീനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. മികച്ച ഇപ്പോൾ റെഡ്മിയുടെ പുതിയ റെഡ്മി നോട്ട് 7 പ്രോ നോട്ട് 7 നല്ല മികച്ച ഫോണാണ്. ഇതാണ് ഇതിൻ്റെ ചാർജർ. ബ്ലാക്ക് കളറാണ്. ഇതാണ് USB പോർട്ട്. ഇനി നമുക്ക് അതിൻ്റെ മാനുവൽ ഗൈഡുണ്ട്, അതെനിക്ക് വേണമെങ്കിൽ വായിച്ച് നോക്കാമെന്നാണ്. ജസ്റ്റ് അതുപോലെ വാറണ്ടി കാർഡ് ഇതിനകത്ത് കാണുന്നതായിരിക്കും. ഇതിനേക്കാൾ നല്ല മികച്ച രീതിയിൽ മറ്റൊരു അൺബോക്സിങ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. നമുക്ക് അതിനോട് ടെമ്പർ ഗ്ലാസ്, പിന്നെ നമ്മൾ സിം ഇജക്ടർ പിന്നുണ്ട്, അത് ആ ഗ്ലാസിൻ്റെ അകത്താണ്. ഇതാണ് നമ്മുടെ സിം ഇജക്ടർ പിന്ന്. ഓക്കെ, നമുക്കിനി സ്ക്രീൻ നോക്കാം. മൊബൈൽ ഫോണിൻ്റെ അയച്ച് നോക്കിയേക്കാം. സ്റ്റൈലൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കറക്റ്റ് മൊബൈൽ ഫോൺ. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഡോട്ട് നോച്ചിൻ്റെ ചെറിയൊരു ക്യാമറ മാത്രമാണ് സൈഡിൽ. ബാക്കി ഫുൾ സ്ക്രീനാണ്. പിന്നെ ബാക്ക് വശം എന്ന് പറയുമ്പോൾ 12 2 മെഗാ പിക്സൽ ക്യാമറയാണ്. ഫിംഗർ പ്രിൻറ്റ് സെൻസറുണ്ട്. LED ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ഫ്രണ്ടിൽ LED ഫ്ലാഷ് ലൈറ്റ് ഇല്ല. അത് ഫ്രണ്ടിൽ 13 MB ക്യാമറ, അതുപോലെ തന്നെ ക്യാമറ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ക്രീനിലൊരു വൈറ്റ് ബാലൻസാണ് വരുന്നത്. അതാണ് നമ്മുടെ ഫ്രണ്ടിൽ ഫ്ലാഷായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓഡിയോ ജാക്കറ്റ്, പിന്നെ സ്പീക്കറും അതുപോലെ തന്നെ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സിമ്മിൻ്റെ സ്ലോട്ട്. ഈ സിം സ്ലോട്ട് എന്ന് പറയുമ്പോൾ 2 ചാനൽ സിമ്മാണ്. ഒന്നെങ്കിൽ ഒരു സിമ്മോ ഒരു മെമ്മറി കാർഡോ, അല്ലെങ്കിൽ 2 സിമ്മോ ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ഇതാണ് മൊബൈൽ ഫോണിൻ്റെ. നമുക്കിനി ഈ മൊബൈൽ ഫോൺ ഓണാക്കി നോക്കാം. ഇതുപോലത്തെ വീഡിയോസായി നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ വീഡിയോ മുഴുവൻ കാണുക. ഇതിനേക്കാളും മികച്ച രീതിയിൽ മറ്റൊരു അൺബോക്സിങ് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അപ്പം നിങ്ങളുടെ മാക്സിമം സപ്പോർട്ട് വേണം. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ലെറ്റ്സ് എൻജോയ് ദ വീഡിയോ.